ഹൈ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് 2014 ജൂൺ 21 കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ഗ്രേഡ് 2 തസ്തികയുടെ കൊല്ലം, ആലപ്പുഴ, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നടത്തിയ പരീക്ഷയുടെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. അടുത്തു വരുന്ന വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് വളരെയധികം പ്രയോജനപ്പെടും. കാരണം ഈ ചോദ്യങ്ങളുടെ രീതിയിലുള്ള സിലബസ് അനുസരിച്ച് പഠിക്കുവാൻ സാധിക്കുന്നതാണ്. ചോദ്യം 1, 7, 7302, 6402, 5302, 4302 ഇവയിൽ ഒറ്റപ്പെട്ടത് ഏത്? അതിൻ്റെ ഉത്തരം സി ആണ്, 5302. ചോദ്യം 2, 10 ന്റെ 30% അധികം 30 ന്റെ 10% എത്ര? അതിൻ്റെ ഉത്തരം ഡി ആണ്, 6. ചോദ്യം 3, 11, 13, 15, 17 എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഉത്തരം സി ആണ്, 36465. ചോദ്യം 4, 10 ന്റെ ഘടകങ്ങളുടെ ഉൽക്രമങ്ങളുടെ തുക ഏത്? അതിൻ്റെ ഉത്തരം എ ആണ്, 18/10. ചോദ്യം 5, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് 1640? അതിൻ്റെ ഉത്തരം ബി ആണ്, ഉത്തരം 40. ചോദ്യം 6, 30 പേരുടെ ശരാശരി വയസ്സ് 25, 10 പേർ കൂടി ചേർന്നപ്പോൾ അത് 30 എങ്കിൽ പുതിയതായി വന്നു ചേർന്നവരുടെ ശരാശരി വയസ്സ് എത്ര? ഉത്തരം എ, 30. ചോദ്യം 7, ഒരു സംഖ്യയുടെ 8 മടങ്ങ് അതിൻ്റെ വർഗത്തിനോട് അതിൻ്റെ 4 മടങ്ങ് കൂട്ടിയതിന് തുല്യമാണ് എങ്കിൽ സംഖ്യ ഏതാണ്? അതിൻ്റെ ഉത്തരവും എ ആണ്, സംഖ്യ 6. ചോദ്യം 8, സ്ക്വയർ റൂട്ട് ഓഫ് 10 അധികം 29 അധികം 40 അധികം 81 ഇതിൻ്റെ വില എത്രയാണ്? അതിൻ്റെ ഉത്തരം ബി ആണ്, 4. ചോദ്യം 9, ഒരാൾ 25% ഡിസ്കൗണ്ടിൽ കുറേ പുസ്തകങ്ങൾ വാങ്ങി 750 രൂപ കൊടുത്തു എങ്കിൽ പുസ്തകത്തിൻ്റെ മുഖവില എത്ര? അതിൻ്റെ ഉത്തരം സി ആണ്, 1000. ചോദ്യം 10, ഒരു വർഷത്തിലെ 1 മാർച്ച് ശനിയാണെങ്കിൽ 1 ഏപ്രിൽ എന്താഴ്ചയായിരിക്കും? ചോദ്യം ഉത്തരം ബി ആണ്, ചൊവ്വാഴ്ചയായിരിക്കും, ചൊവ്വ. ചോദ്യം 11, ക്ലോക്കിൽ സമയം 3.15 കാണിക്കുമ്പോൾ സൂചികൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിൽ വരുന്ന കോൺ എത്ര? ഉത്തരം സി ആണ്, 7/1/2 കോൺ ആയിരിക്കും. ചോദ്യം 12, 8 സെന്റിമീറ്റർ വശമുള്ള ഒരു ക്യൂബിൽ നിന്നും ചെത്തിയെടുക്കാവുന്ന പരമാവധി വലിപ്പമുള്ള ഗോളത്തിൻ്റെ വ്യാസം എന്ത്? അതിൻ്റെ ഉത്തരം സി ആണ്, 8 സെന്റിമീറ്റർ. ചോദ്യം 13, 2014 ഫെബ്രുവരി 28 6 മണി മുതൽ 3 മാർച്ച് വൈകിട്ട് 6 മണി വരെ എത്ര മണിക്കൂറുകൾ ഉണ്ട്? ഉത്തരം എ ആണ്, 84 മണിക്കൂറുകൾ. ചോദ്യം 14, 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ 9 മീറ്റർ നീളമുള്ള ഒരു തുരങ്കം കടന്ന് 44 സെക്കൻഡ് കൊണ്ടാണ് എങ്കിൽ ട്രെയിനിൻ്റെ വേഗം മണിക്കൂറിൽ എത്ര കിലോമീറ്റർ? ഉത്തരം ഡി ആണ്, 90 കിലോമീറ്റർ. ചോദ്യം 15, ഒരു സെറ്റിയുടെ വില 10,000 രൂപയാണ്. വർഷം തോറും വിലയിൽ 10% വർധനയുണ്ടെങ്കിൽ 3 വർഷം കഴിയുമ്പോൾ അതിൻ്റെ വില എന്തായിരിക്കും? അതിൻ്റെ ഉത്തരവും ഡി ആണ്, 13,310. ചോദ്യം 16, മനുവിന് ഒരു ജോലി കിട്ടാൻ ചെയ്യാൻ 10 ദിവസം വേണം, അനുവിന് അത് ചെയ്തു തീർക്കാൻ 15 ദിവസം വേണം എങ്കിൽ രണ്ടുപേരും ചേർന്ന് ഒരു ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ഉത്തരം എ ആണ്, 6 ദിവസം കൊണ്ട്. ചോദ്യം 17, 5,000 - 5,000 × 5 / 5 വില എന്ത്? ഉത്തരം സി ആണ്, അതിൻ്റെ ഉത്തരം 5. ചോദ്യം 18, ഒരാൾ 30 മീറ്റർ കിഴക്കോട്ട് നടന്നതിന് ശേഷം വലത്തോട്ട് തിരിഞ്ഞ് 50 മീറ്റർ നടന്നു, തുടർന്ന് 30 മീറ്റർ ഇടത്തോട്ടും
തുടർന്ന് 40 മീറ്റർ വലത്തോട്ടും നടന്നു. അയാൾ പുറപ്പെട്ട സ്ഥലത്തു നിന്നും എത്ര മീറ്റർ അകലെയാണ്? അതിൻ്റെ ഉത്തരം ബി ആണ്. ചോദ്യം 19. രണ്ട് സംഖ്യകളുടെ തുക 50, വ്യത്യാസം 22 ആയാൽ അതിലെ വലിയ സംഖ്യ എത്ര? ഉത്തരം സി ആണ്. ഉത്തരം 36 ആണ്. ചോദ്യം 20. 7, 8, 10, 5, 13 ഈ ശ്രേണിയിലെ അടുത്ത പദം ഏത്? ഉത്തരം ബി ആണ്, 2. ചോദ്യം 21. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം എ, നെഹ്റു. ചോദ്യം 22. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ തയ്യാറാക്കിയത് ആര്? ഉത്തരം ബി, സിറിൽ റാഡ്ക്ലിഫ്. ചോദ്യം 23. ഇന്ത്യയിൽ ആദ്യം പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? ഉത്തരം സി ആണ്, 1951. ചോദ്യം 24. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സി ആണ്, മിശ്ര സമ്പദ് വ്യവസ്ഥ. ചോദ്യം 25. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? ഉത്തരം ബി ആണ്, MS സ്വാമിനാഥൻ. ചോദ്യം 26. ഇന്ത്യയിൽ ആരുടെ ജന്മദിനമാണ് ദേശീയ ഉദ്ഘാടന ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമാണ് ദേശീയ ഉദ്ഘാടന ദിനമായി ആചരിക്കുന്നത്. ചോദ്യം 27. ലോക പൈതൃക പട്ടിക തയ്യാറാക്കുന്ന UNO ഏജൻസി? ഉത്തരം ബി ആണ്, യുനെസ്കോ. ചോദ്യം 28. ചേരിചേര പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ വനിതാ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം സിനിമാവോ ബണ്ഡാരനായക. ഉത്തരം ഡി ആണ്. ചോദ്യം 29. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ഉത്തരം എ, 1857. ചോദ്യം 30. INS സിന്ധുരക്ഷ എന്ന അന്തർവാഹിനി കപ്പലിൽ 3.5 മണിക്കൂർ സമുദ്രയാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആര്? ഉത്തരം സി, APJ അബ്ദുൾ കലാം. ചോദ്യം 31. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? ഈ ചോദ്യമനുസരിച്ച് ഇപ്പോഴത്തെ അന്നത്തെ ചെയർമാൻ കെ രാധാകൃഷ്ണൻ. ചോദ്യം 32. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഉത്തരം ഈ ചോദ്യമനുസരിച്ച് എ ആണ്, ജസ്റ്റിസ് KB കോശി. ചോദ്യം 33. ലോങ് വോക്ക് ടു ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ഉത്തരം എ, ബാൻകി മൂൺ. ചോദ്യം 34. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? ഉത്തരം എ, ലാല ലജപത് റായ്. ചോദ്യം 35. കേരളത്തിലെ ആദ്യത്തെ താപ വൈദ്യുത നിലയം? ഉത്തരം സി ആണ്, കായംകുളം. ചോദ്യം 36. സുനാമി ബാധിത നാശനഷ്ടം നടന്ന ഇന്തോനേഷ്യയിൽ നടത്തിയ രക്ഷാപ്രവർത്തനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സി ആണ്, ഓപ്പറേഷൻ ഗംഭീർ. ചോദ്യം 37. നാം അധിവസിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഉത്തരം ബി ആണ്, ട്രോപ്പോസ്ഫിയർ. ചോദ്യം 38. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി? ഉത്തരം ഡി ആണ്, പമ്പ. ചോദ്യം 39. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സി ആണ്, മംഗൾയാൻ. ചോദ്യം 40. കടലിലെ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? ഉത്തരം ബി ആണ്, നോട്ടിക് മൈൽ. ചോദ്യം 41. കേരള ഗതാഗത മന്ത്രി ആര്? അന്നത്തെ ചോദ്യമനുസരിച്ച് കേരള ഗതാഗത മന്ത്രി ബി ആണ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ചോദ്യം 42. പ്ലാറ്റിനം ജൂബിലി ഏത് വർഷമാണ്? ഉത്തരം എ ആണ്, 75 വർഷത്തിലാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നത്. ചോദ്യം 43. കേരള നിയമസഭാ അംഗമായ ആദ്യത്തെ IAS ഓഫീസർ? ഉത്തരം സി ആണ്, അൽഫോൻസ് കണ്ണന്താനം. ചോദ്യം 44. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണ സുതാര്യത ഉറപ്പുവരുത്തുന്ന നിയമം? ഉത്തരം എ, വിവരാവകാശ നിയമം. ചോദ്യം 45. CNN ഏത് രാജ്യത്തിൻ്റെ TV ചാനലാണ്? ഉത്തരം ബി ആണ്, USA. ചോദ്യം 46. ഭാരതരത്നം ലഭിച്ച ഏക ഇന്ത്യൻ കായിക താരം? ഉത്തരം ബി ആണ്, സച്ചിൻ ടെണ്ടുൽക്കർ. ചോദ്യം 47.
കൂടംകുളം ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബി ആണ്, തമിഴ്നാട്. ചോദ്യം 48, ഭൗമ ദിനം എന്നാണ്? ഉത്തരം സി ആണ്, ഏപ്രിൽ 22 ഭൗമ ദിനം. ചോദ്യം 49, ബുക്കർ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത? ഉത്തരം സി ആണ്, എലീന കാറ്റൺ. ചോദ്യം 50, സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും തമ്മിൽ ലയിച്ച് രൂപം കൊണ്ട പുതിയ ബാങ്ക് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ബി ആണ്, കേരള ഗ്രാമീൺ ബാങ്ക്. ചോദ്യം 51, 2G സ്പെക്ട്രം അഴിമതി അന്വേഷിക്കുന്ന ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം എ ആണ്, PC ചാക്കോ. ചോദ്യം 52, ഇന്ത്യയുമായി കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ഉത്തരം ഡി, ബംഗ്ലാദേശ്. ചോദ്യം 53, ഇന്ത്യൻ രൂപയ്ക്ക് പുതിയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം ഡി, ഉദയകുമാർ. ബി ആണ് ഉത്തരം. ചോദ്യം 54, കേരള സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആയത് ആരാണ്? ഉത്തരം എ ആണ്, കെ ജയകുമാർ. ചോദ്യം 55, 2013 സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവന പരിഗണിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച മലയാള സാഹിത്യകാരൻ? ഇതിലെ ഉത്തരം ശരിയല്ല. ചോദ്യം 56, രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? അതിൻ്റെ ഉത്തരം സി ആണ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലി കൊടുക്കുന്നത്. ചോദ്യം 57, 86th ഓസ്കാർ പുരസ്കാരം നേടിയ ചലച്ചിത്രം ഏത്? ഉത്തരം എ ആണ്, 12 Years a Slave എന്നതിനാണ് പുരസ്കാരം ലഭിച്ചത്. ചോദ്യം 58, കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലമുണ്ട്? ഉത്തരം സി, 20. ചോദ്യം 59, സർക്കാർ സ്ഥാപനങ്ങൾ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായി പൊതുജനങ്ങളിൽ എത്തിക്കാൻ ആരംഭിച്ച പദ്ധതി? ഉത്തരം ബി ആണ്, ഇ ഗവേൺസ്. ചോദ്യം 60, ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബി, സമുദ്രഗുപ്തൻ. ചോദ്യം 61, ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? ഉത്തരം സി ആണ്, ഹെഡ്യൂസാറ്റ്. ചോദ്യം 62, ഇന്ത്യയുടെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം റോ. ഉത്തരം ബി ആണ്, റോ. ചോദ്യം 63, താഴെ പറയുന്ന പദം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ബുൾ മാർക്കറ്റ് എന്ന പദം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം സി ആണ്, ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ടതാണ് ബുൾ മാർക്കറ്റ്. ചോദ്യം 64, 1966 ഇന്ത്യയും പാകിസ്ഥാനുമായി ഒപ്പുവെച്ച സമാധാന കരാർ ഏത്? ഉത്തരം എ ആണ്, താഷ്കൻ കരാർ. ചോദ്യം 65, ചേരികളിൽ ജീവിക്കുന്ന ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർക്ക് വീട് വയ്ക്കുന്നതിനും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയുടെ പേര്? ഉത്തരം സി ആണ്, വാൽമീകി അംബേദ്കർ ആവാസ് യോജനയാണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം 66, കേരള ലോക നാളികേര ദിനം എന്നാണ് ആചരിക്കുന്നത്? ഉത്തരം ഡി ആണ്, സെപ്റ്റംബർ 2 ലോക നാളികേര ദിനം. ചോദ്യം 67, മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അവയുടെ മികവിന് സർക്കാർ നൽകുന്ന ബഹുമതി ഏത്? ഉത്തരം സി ആണ്, സ്വരാജ് ട്രോഫി. ചോദ്യം 68, നാട്യശാസ്ത്രത്തിൻ്റെ കർത്താവ് ആരാണ്? ഉത്തരം സി ആണ്, ഭരത മുനി. ചോദ്യം 69, മഴ മേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘം? ഉത്തരം എ ആണ്, നിംബസ്. ചോദ്യം 70, ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സി ആണ്, സീസ്മോളജി. ചോദ്യം 71, ചൂസ് ദി കറക്റ്റ്ലി സ്പെൽറ്റ് വേർഡ്. ഇതിനകത്ത് ശരിയായിട്ടുള്ള വേർഡ് ബി ആണ്, എൻമിറ്റി. ചോദ്യം 72, ഗിവ് വൺ വേർഡ് ഫോർ എ പേഴ്സൺ ഹൂ ഈസ് ബാഡ് ഇൻ സ്പെല്ലിംഗ്. എ പേഴ്സൺ ഹൂ ഈസ് ബാഡ് ഇൻ സ്പെല്ലിംഗ് എന്നതിൻ്റെ വൺ വേർഡ് ഏതാണ്? ഇതിനകത്ത് ഉത്തരം എ ആണ്, കാക്കോഗ്രാഫിസ്റ്റ് എന്നാണ്
എ പേഴ്സൺ ഹൂ ഈസ് ബാഡ് ഇൻ സ്പെല്ലിംഗ് എന്നതിന് പറയുന്നത്? എ. ചോദ്യം 73. ദ ഇഡിയംസ് ഡോഗ് ലൈഫ് മീൻസ്. ഡോഗ് എന്നതിൻ്റെ ഇഡിയംസ് എന്താണ്? എൻ്റെ ഉത്തരം ഇതാണ്. ചോദ്യം ഉത്തരം സി ആണ്. എ മിസറബിൾ ലൈഫ്. ഇതിനെയാണ് ഇതിൻ്റെ ശൈലി, ഡോഗ്സ് എന്നതിൻ്റെ ശൈലി മിസ് സി ആണ് ഉത്തരം. എ മിസറബിൾ ലൈഫ്. ചോദ്യം 74. ദേ ഓട്ട് ടു ഹാവ് റിപ്പയർഡ് ദി ബ്രിഡ്ജ് ലോങ് അഗോ. ദ പാസീവ് ഫോം, അതിൻ്റെ പാസീവ് ഫോം തിരഞ്ഞെടുക്കും. അതിൻ്റെ ഉത്തരം ബി ആണ്. ദ ബ്രിഡ്ജ് ഓട്ട് ടു ഹാവ് ബീൻ റിപ്പയർഡ് ബൈ ലോങ് അഗോ. ചോദ്യം 75. ദ കൌ ഈസ് ഗ്രേസിംഗ് ഡാഷ് ദ ഫാം. ദ കൌ ഈസ് ഗ്രേസിംഗ് ഡാഷ് ഇൻ ദ ഫാം അവിടെ ഉപയോഗിക്കുന്നത് എ ആണ്, ഓൺ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 76. ദ ഇഡിയം പാർ എക്സലൻസ്. പാർ എക്സലൻസ് എന്നതിൻ്റെ ശൈലി, അതിൻ്റെ ഉത്തരം ഡി ആണ്. എബോ ഓൾ, എബോ ഓൾ എന്നാണ് ഇതിന്. പാർ എക്സലൻസിന് പാർ ഫാർ ബിലോ, എബോ ആവറേജ്, ആവറേജ് എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ എബോ ഓൾ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 77. ബേഡ്സ് ഓഫ് ദി സെയിം ഫീദർ ഡാഷ്. ബേഡ്സ് ഓഫ് ദി സെയിം ഫീദർ ഡാഷ്, അതിൻ്റെ ഉത്തരം സി ആണ്. ഫ്ലോക്ക് ടുഗദർ, ഫ്ലോക്ക് ടുഗദർ എന്നാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 78. എവരി അഡൽട്ട് ഹാസ് ദ റൈറ്റ് ടു മാരി ഡാഷ് ആഡ് പ്രോപ്പർ ടാഗ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം ടാഗ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനാണ്. അതിൻ്റെ ഉത്തരം ഹാവ് ഇൻ ദേ ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 79. മീനിങ് ഓഫ് ദി വേർഡ് എപ്പിലോഗ്. എപ്പിലോഗ് എന്ന വാക്കിൻ്റെ അർത്ഥം, ഉത്തരം സി ആണ്. ക്ലോസിംഗ് സെക്ഷൻ, ക്ലോസിംഗ് സെക്ഷൻ എന്നാണ് ഇതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. ചോദ്യം 80. ഹാവ് യു റീഡ് ഒഥല്ലോ. ദ ടീച്ചർ ആസ്ക്ഡ് ദി സ്റ്റുഡൻസ്. ദ റിപ്പോർട്ടഡ് ഫോം ഈസ്, അതിൻ്റെ ഉത്തരം സി ആണ്. ദ ടീച്ചർ ആസ്ക്ഡ് ദി സ്റ്റുഡൻസ് വെതർ ദേ ഹാഡ് റീഡ് ഒഥല്ലോ. ചോദ്യം 81. ഷീ സ്റ്റുഡ് ഓൺ ടിപ് ടോ, ഷീ പ്ലക്ക്ഡ് ദി ഫ്ലവേഴ്സ്. ദ സിമ്പിൾ സെൻറ്റൻസ് ഓഫ് ദിസ് സെൻറ്റൻസ്. 81. അതിൻ്റെ ഉത്തരം ബി ആണ്. സ്റ്റാൻഡിങ് ഓൺ ടിപ് ടോ ഷീ പ്ലക്ക്ഡ് ദി ഫ്ലവേഴ്സ് എന്നതാണ് അതിൻ്റെ ഉത്തരം. ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 82. ഇഫ് ഹി ഹാഡ് ബീൻ ബെറ്റർ എഡ്യൂക്കേറ്റഡ് ഹി ഡാഷ് ബിക്കം എ ഗ്രേറ്റ് മെൻ. അതിൻ്റെ ഉത്തരം ഡി ആണ്, വുഡ് ഹാവ് ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 83. ദ ഫെമിനിയൻ ജെൻഡർ ഓഫ് ദി ലാഡ്. ലാഡ് എന്നതിൻ്റെ ഫെമിനിയൻ ജെൻഡർ, അതിൻ്റെ ഉത്തരം ബി ആണ്, ലാസ്. ചോദ്യം 84. ദ അൻറ്റോണിം ഓഫ് ദി വേർഡ് ഓറിയൻ്റൽ. ഓറിയൻ്റൽ എന്ന വാക്കിൻ്റെ വിപരീത പദം, ഉത്തരം എ ആണ്, ഓക്സിഡൻ്റൽ. ചോദ്യം 85. ദ ഫ്രേസൽ വെർബ് ലുക്ക് ഡൗൺ അപ്പോൺ മീൻസ്. 85. അതിൻ്റെ ഉത്തരം ബി ആണ്, ട്രീറ്റ് വിത്ത് കണ്ടംപ്റ്റ് എന്നതാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 86. ദിസ് ഈസ് ദ ബുക്ക് ഡാഷ് ഐ ബോട്ട് എസ്റ്റർഡേ. അവിടെ ഉപയോഗിക്കുന്ന വാക്കെന്ന് പറയുന്നത് ഡി ആണ്, വിച്ച്. ദിസ് ഈസ് ദ ബുക്ക് വിച്ച് ഐ ബോട്ട് എസ്റ്റർഡേ, വിച്ച് ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 87. ഇത് എ ക്യാബിനറ്റ്, ദ ക്യാബിനറ്റ് ഡിസ്കസ്ഡ് അബൌട്ട് ദ ഇഷ്യൂ ഇൻ ഇറ്റ്സ് ലാസ്റ്റ് സിറ്റിംഗ്. അതിന് ഉപയോഗിക്കുന്ന ഇത് ബി ആണ്, ഡിസ്കസ്ഡ് അബൌട്ട് എന്നതാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 88. ഐ വിൽ ഫൈൻഡ് യു ഡാഷ് യു ഹൈഡ്. അതിൻ്റെ ഉത്തരം ബി ആണ്, വേഗവ. ചോദ്യം 89. ഇത് ദ സിംഗുലർ ഫോം ഓഫ് ദി ഡേറ്റ. ഡേറ്റയുടെ സിംഗുലർ ഫോം, അതിൻ്റെ ഉത്തരം ഡേറ്റ തന്നെയാണ്, ഉത്തരം എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 90. വുഡ് യു മൈൻഡ് ഡാഷ് ദ വിൻഡോ. ഉത്തരം സി ആണ്, ക്ലോസിംഗ്. വുഡ് യു മൈൻഡ് ക്ലോസിംഗ് ദ വിൻഡോ. ചോദ്യം 91. തദ്വിത്വത്തിന് ഉദാഹരണം ഏത്. തദ്വിത്വത്തിന് ഉദാഹരണം ഏത്, അതിൻ്റെ ഉത്തരം തദ്വിത്വത്തിന് ഉദാഹരണം ഇതിൽ പറഞ്ഞിരിക്കുന്നത് ബി ആണ്, തെക്കൻ. തെക്കൻ എന്നതാണ് അതിന് ഉത്തരം. ചോദ്യം 92. ഇവൾ ഇതിലെ സന്ധ്യ ഏത്. ഇവൾ എന്നതിലെ സന്ധ്യ, ഉത്തരം സി ആണ്, ആഗമസന്ധ്യയാണ് ഇവൾ എന്നത്. ചോദ്യം 93. തെറ്റായ വാക്യം ഏത്.
അതിൻ്റെ ഉത്തരം ഒന്നാമത്തെ വാക്യമാണ്, അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അതാണ് തെറ്റായിട്ടുള്ള വാക്യം. ചോദ്യം 94, ശരിയായ വാക്കേത്? അതിൻ്റെ ഉത്തരം ബി ആണ്, സമ്രാട്ടാണ് ശരിയായ വാക്ക്. ചോദ്യം 95, താമരയുടെ പര്യായം അല്ലാത്തത് ഏത്? ഉത്തരം സി ആണ്, വാരിതം. ചോദ്യം 96, കണ്ണീരും കിനാവും എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? കണ്ണീരും കിനാവും എന്ന കൃതിയുടെ കർത്താവ്, ഉത്തരം വി ടി ഭട്ടതിരിപ്പാടാണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 97, തിക്കോടിയൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? തിക്കോടിയൻ എന്നറിയപ്പെടുന്നത് പി കുഞ്ഞനന്ദൻ നായരാണ്. ചോദ്യം ഡി, ഉത്തരം ഡി ആണ്. ചോദ്യം 98, ഒറ്റക്കണ്ണൻ പോക്കർ എന്ന ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഒറ്റക്കണ്ണൻ പോക്കർ എന്നത് ഉത്തരം എ ആണ്, മുച്ചീട്ട് കളിക്കാരൻ്റെ മകൻ എന്ന കൃതിയിലെ കഥാപാത്രമാണ് അത്. ചോദ്യം 99, ആനന്ദിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? ആനന്ദിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഉത്തരം സി ആണ്, മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന കൃതിക്കാണ്. ചോദ്യം 100, സംതിങ് ഈസ് ബെറ്റർ ദാൻ നതിങ് ശരിയായ തർജ്ജിമ ഏത്? അതിൻ്റെ ഉത്തരം ഒന്നുമില്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നതാണ്. അതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. ഉത്തരം ഡി ആണ് ഇതിൻ്റെ ശരിയായ തർജ്ജിമ. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ, ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. താങ്ക്സ്.